ഒരു ക്ലിക്ക് പറഞ്ഞിട്ട് ഇത് ആരാണ്, ഇവരുടെ പേരറിയോ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. രമണ മാതാജി ഇവരുടെ പേരറിയോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പേരില്ല മാതാജി, ഒരു ഒന്ന് വണ്ണൂറ്റായിട്ടും ഉണ്ട്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാഘയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമകാരിണേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപേണ കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് കഴിഞ്ഞ 3 ശ്ലോകങ്ങൾ കഴിഞ്ഞു അല്ലെ? എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പറ്റുമോ ആർക്കെങ്കിലും നമ്മൾ എന്തൊക്കെയാ പഠിച്ചതെന്ന്? ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പഠിച്ചേ? ആർക്കും ഓർമ്മയില്ല? വാചോ വേഗം. ആരും ഇല്ലേ? ക്ലാസ് കേൾക്കാൻ പറ്റുന്നില്ലേ? അതെ, നമ്മളെ മനസ്സും ശാരീരികവും വാക്കാലും പിന്നെ എന്താ പറയാ, വാചോ വേഗം മനസ്സാ ക്രോധ വേഗം ജിഹ്വ വേഗം മുദരോപ സംവേഗം പിന്നെ ഈ 3 ത്വരകളും പിന്നെ നിയന്ത്രിക്കണം എന്നാണ് പിന്നെ ശ്രീലഭക്തി സിദ്ധാന്ത സരസ്വതി. മാതാജി 6 അല്ലേ? 3 അല്ല. ഉദര ഉപസ്ഥ 6 ക്രോധം, ഉദരം, ഉൽപാദനേന്ദ്രിയം എന്നീ 6 കാര്യങ്ങൾ നിയന്ത്രിക്കണമെന്നാണ്. 6 ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ നമ്മൾ നിയന്ത്രിക്കണം. അതിലൊരു നിയന്ത്രണം വേണം. അങ്ങനെയുള്ള ആൾക്ക് എന്താ ആരാവാൻ പറ്റും എന്നാണ് പറയുന്നത്? അദ്ദേഹത്തെ ധീരൻ എന്നാണ് പറയുന്നത്. അതെ അതെ, ഗോസ്വാമിമാര് പിന്നെ ഇന്ദ്രിയങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുന്നവര് ഇന്ദ്രിയങ്ങളുടെ ഗോദാസനുമായിട്ട് തീരുന്നു. അതെ, അവര് അതായത് ഗോ സ്വാമി ആയിട്ടുള്ള ആൾക്ക് ആരാവാം എന്നാണ് പറയുന്നത്? അവർക്ക് വിശ്വം നിറയെ ശിഷ്യന്മാരുണ്ടാക്കാൻ, ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാനുള്ള അർഹതയുണ്ട്. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരുവിന് നിശ്ചയമായും വേണ്ടതാണ് ഈ ഇന്ദ്രിയ നിയന്ത്രണം അല്ലെ? ഈ 6 ഇന്ദ്രിയ നിയന്ത്രണം നിശ്ചയമായും വേണ്ടുന്നതാണ്. ഇനി രണ്ടാമത്തെ ശ്ലോകം എന്തായിരുന്നു? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ഷഡ്ഭിർഭക്തിർവിനശ്യതി. 6 കാര്യങ്ങൾ ചെയ്താല് ഭക്തി നശിച്ചു പോകും എന്നാണ് പറയുന്നത്. ഏതൊക്കെയായിരുന്നു ആ 6 കാര്യങ്ങള്? അത്യാഹാര അല്ലെ, അമിതമായിട്ട് ആഹാരം കഴിക്കുക, അല്ലെങ്കിൽ അമിതമായിട്ട് സമ്പാദിക്കുക. പിന്നെയോ ആഹാര പ്രയാസ, ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുക, അതാണ്
പ്രയാസം. നമ്മൾ ഓവർ ടൈം ഒക്കെ എടുക്കുന്ന കാര്യം നമുക്ക് പറയാൻ പറ്റും. അതായത് നമ്മൾ എന്തിനാണ് അതൊക്കെ ചെയ്യുന്നത്? കുറച്ച് പൈസ അധികം കിട്ടിയാൽ നമുക്ക് പിന്നെ വീട് പണി ഉണ്ടാവും അല്ലെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭൗതികമായ ആവശ്യങ്ങൾ ഉണ്ടാവും. അതിനു വേണ്ടി പ്രയാസം ചെയ്യുന്നതിനെയാണ് പ്രയാസം പറയുന്നത്. പിന്നെ അത്യാഹാര പ്രയാസശ്ച പ്രജൽപ. പ്രജൽപ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭൗതികമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിനെയാണ് പ്രജൽപ എന്ന് പറയുന്നത്. ആവശ്യമില്ലാതെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ലൗകിക വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതിനെയാണ് പ്രജൽപ എന്ന് പറയുന്നത്. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ അല്ലെങ്കിൽ നിയമ ആഗ്രഹ. രണ്ടും എന്താണ്? ഒന്ന് നിയമങ്ങൾ പാലിക്കണമല്ലോ എന്ന് കരുതിക്കൊണ്ട് പാലിക്കുക, മറ്റൊന്ന് നിയമം പാലിക്കുക, തീരെ അനുസരിക്കാണ്ടിരിക്കുക, തോന്നിയ പോലെ നടക്കുക. അതാണ് നിയമാഗ്രഹ. നിയമാഗ്രഹ. പിന്നെ പ്രജൽപോ നിയമാഗ്രഹ ജനസംഘംശ ലൗല്യംശ. അതായത് അഭക്തന്മാരുമായിട്ട് കൂട്ടുകൂടുന്നത്, അതാണ് ജനസംഘം എന്ന് പറയുന്നത്. ലൗല്യം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാഗ്രഹം കാണിക്കുന്നതിനെയാണ് ലൗല്യം എന്ന് പറയുന്നത്. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തി നശിച്ചു പോകുന്നു എന്ന് പറയുന്നു. ഇനി 6 കാര്യങ്ങൾ ചെയ്താൽ ഭക്തി വർദ്ധിക്കും എന്ന് പറഞ്ഞു. ഏതാണ് 6 കാര്യങ്ങള്? സംഗത്യാഗാസതോ വൃത്തേ ഷഡ്ഭിർഭക്തിർ പ്രസിദ്ധ്യതി. അല്ലെ? ആ 6 കാര്യങ്ങൾ ചെയ്താൽ ഭക്തി വർദ്ധിക്കും. ഉത്സാഹിയായിട്ടിരിക്കുക, സഹ നിശ്ചയാ, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണം കീർത്തനം സ്മരണം കേൾക്കുക, അതെ കീർത്തിക്കുക, ഭഗവാനെ സ്മരിക്കുക. ഓക്കെ. പിന്നെ നിയാമ തത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക. ഭക്തിയിൽ മുന്നേറാൻ വേണ്ട കർമ്മങ്ങൾ. പറഞ്ഞോളൂ. പിന്നെ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. അവര് നമുക്ക് പറഞ്ഞു തരുന്നത് പോലെ പ്രകാരം നമ്മൾ മുന്നോട്ട് പോകുക. അല്ലെ? ഇനി 4ാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കുന്നത്. ദദാതി പ്രതിഗൃഹാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തി ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. എല്ലാവർക്കും ചൊല്ലാം. ദദാതി പ്രതിഗൃഹാതി. ദദാതി പ്രതിഗൃഹാതി. എല്ലാവർക്കും ചൊല്ലാം. എല്ലാവരും അൺമ്യൂട്ട് ചെയ്തിട്ട് ചൊല്ലൂ. ദദാതി പ്രതിഗൃഹാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തി ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവം ചോദിച്ച് മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാകുന്നു. അപ്പോൾ 2 ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ഷഡ്വിധം പ്രീതി ലക്ഷണം. 6 കാര്യങ്ങള് ഭക്തി, അതായത് ആ ഒരു സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ, ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണമാകുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് നോക്കാം. ദദാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ നൽകുക. അതാണ്. എന്താണ് ഈ സമ്മാനങ്ങൾ നൽകുക? നമ്മൾ ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം സമ്മാനങ്ങളൊക്കെ നൽകേണ്ടത്. അല്ലാണ്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നൽകിയിട്ട് കാര്യമില്ല. അല്ലെ? അപ്പൊ നമ്മൾക്ക് അങ്ങനെ എന്തെങ്കിലും സമ്മാനം കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ജപമാല കൊടുക്കാം, അതുപോലെ ഭഗവത്ഗീത സമ്മാനമായിട്ട് കൊടുക്കാം, അതുപോലെ പിന്നെ ബുക്കുകൾ, അല്ലെ? കുറെ കുഞ്ഞു കുഞ്ഞു ബുക്കുകളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഞാൻ ഇന്ന ബുക്ക് വായിച്ചിട്ടുണ്ട് അല്ലെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത് ഭക്തിയിൽ നന്നായി പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് സമ്മാനങ്ങൾ കൊടുക്കാം. പിന്നെ പ്രതിഗൃഹാതി, അവർ തരുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, അതും ഉണ്ട് അല്ലെ? ദദാതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുക, പ്രതിഗൃഹാതി പറഞ്ഞാൽ സ്വീകരിക്കുക. അപ്പൊ അതും എന്തിനുള്ളതായിരിക്കണം? ഭക്തന്മാർ തമ്മിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഭക്തി റിലേറ്റഡ് ആയിരിക്കും അത്. ഗുഹ്യമാഖ്യാതി പൃച്ഛതി. എന്താണ്? ഇത് 2 കാര്യമാണ്. ഒന്ന് ഗുഹ്യമാഖ്യാതി, മറ്റൊന്ന് പൃച്ഛതി. ഗുഹ്യമാഖ്യാതി പറഞ്ഞാൽ ഗുഹ്യം പറഞ്ഞാൽ എന്താണ്? രാജവിദ്യ, രാജഗുഹ്യം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ഗുഹ്യം എന്ന് പറഞ്ഞാൽ സീക്രട്ട് ആണ് അല്ലെ? രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ആഖ്യാതി ചോദിക്കുക. അത് ഭക്തന്മാരോട് നമ്മുടെ ഭക്തിനെ പ്രോഗ്രസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഓരോരോ ഫാമിലിയിൽ ഓരോരോ പ്രോബ്ലംസ് ഉണ്ടാവും അല്ലെ? ഓരോരുത്തർക്കും ഓരോരോ പ്രോബ്ലംസ് ആയിരിക്കും. ഇപ്പൊ സീനിയർ ഡിവോട്ടീസിന്റെ അടുത്ത് നമ്മൾ
ചോദിച്ച് മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ സംശയങ്ങളൊക്കെ അവരോട് ചോദിക്കണം. ആദ്യത്തേത് പിന്നെ ചോദിക്കുക, പിന്നെ പൃച്ഛതി പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങൾ കൈമാറുക. അതായത് ഭൗതികമായിട്ടുള്ള കാര്യമല്ല ഇവിടെ പറയുന്നത്, ഭക്തിയിൽ ഉയരാനുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഭുങ്ക്തേ ഭോജയതേ. എന്താണ് ഭുങ്ക്തേ ഭോജയതേ? ഭുങ്ക്തി പറഞ്ഞു കഴിഞ്ഞാല് അവരെ ഭുജിപ്പിക്കുക അല്ലെ, അവരെ കഴിപ്പിക്കുക. ഭോജയതേ എന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് വാങ്ങി കഴിക്കുക. അതായത് പ്രസാദം കൊടുക്കുക, പ്രസാദം സ്വീകരിക്കുക. ഇങ്ങനെ 6 വിധം പ്രീതി ലക്ഷണം എന്ന് പറയുന്നു. അതായത് ഭക്തന്മാരും ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മറ്റു ഭക്തന്മാരുമായി കൂടിച്ചേർന്ന് ഭക്തി പ്രവർത്തനങ്ങൾ എങ്ങനെ നിർവഹിക്കാമെന്ന് ശ്രീല രൂപ ഗോസ്വാമി ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നു. മുഖ്യമായും 6 തരം പ്രവർത്തനങ്ങളാണ്. ഭക്തന്മാർക്ക് ദാനം ചെയ്യുക, പ്രതിഫലമായി ഭക്തന്മാർ നൽകുന്ന എന്തും സന്തോഷപൂർവ്വം സ്വീകരിക്കുക. നമ്മൾ വാല്യൂ നോക്കിയിട്ടല്ല. ഞാനൊരു ഭഗവത്ഗീത കൊടുത്തു സമ്മാനായിട്ട്, അവർ എനിക്കൊരു കൃഷ്ണബോധം വഴികാട്ടിയാണ് തന്നത്. ഭഗവത്ഗീതയ്ക്ക് 400 രൂപയാണ്, മറ്റേ ബുക്കിന് 40 രൂപയാണെന്ന് പറഞ്ഞ് അങ്ങനെ കമ്പയർ ചെയ്യരുത് അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പ്രതിഫലമായി ഭക്തന്മാർ നൽകുന്ന എന്തും സന്തോഷപൂർവ്വം സ്വീകരിക്കുക. നമ്മള് ആ കൊടുക്കുന്നതിന്റെയോ വാങ്ങിക്കുന്നതിന്റെയോ വിലയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ ഉള്ളിലുള്ള ആ സ്നേഹവും അവരുടെ ആ ഭഗവാനോടുള്ള ഒരു എന്താ പറയാ ഭക്തിയും, ഇതൊക്കെയാണ് നമ്മള് വാല്യൂ ചെയ്യേണ്ടത്. നമുക്ക് ഭക്തന്മാരിൽ നിന്ന് എന്ത് കിട്ടിയാലും അത് നമുക്ക് പ്രഷ്യസ് ആണ് അല്ലെ. അത് കാരണം എന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിലെ സ്നേഹവും ഭഗവാനോടുള്ള സ്നേഹവും ഉണ്ടാവും അതിനകത്ത്. ഹരേ കൃഷ്ണ. കേക്കാലോ അല്ലെ? അപ്പോ ഇവിടെ പറയുന്നത് ഭക്തന്മാർ നൽകുന്ന എന്തും സന്തോഷപൂർവ്വം സ്വീകരിക്കുക, ഭക്തന്മാർക്ക് ദാനം ചെയ്യുക. പിന്നെ എന്ത് പറയുന്നു? ഭക്തന്മാരോട് തന്റെ മനസ്സ് തുറന്ന് കാണിക്കുക. മനസ്സിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയാ, നമ്മളെ ഭക്തിയിൽ ചിലപ്പോ ചിലർക്ക് കൺഫ്യൂഷൻസ് നമുക്ക് ഈ ഒരു കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മളോടൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കുറെ കാര്യങ്ങളിൽ ഒന്നാണ് അന്യദേവതാരാധന. എന്തുകൊണ്ടാണ് ഇസ്കോണിൽ അങ്ങനെ പറയുന്നത്? അങ്ങനെ നമുക്കിപ്പോ വീട്ടിലെല്ലാവരും കുറെ പേരുണ്ട് അല്ലെ. അതുപോലെ നമ്മളെ ഡയറ്റി വർഷിപ്പ്, നമുക്ക് ഒരു സെപ്പറേറ്റ് ഒരു ആൾട്ടർ ആണ് പറയുന്നത്. അപ്പൊ അവിടെ ദേവന്മാരുടെ ഫോട്ടോ വെക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളൊരു സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കണം. അപ്പൊ അതൊക്കെ നമുക്ക് എങ്ങനെ നമ്മള് മനസ്സ് തുറന്ന് ചോദിക്കുക, അതായത് തുറന്ന് കാണിക്കുക. ഭഗവാനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെ എന്ന് ഭക്തന്മാരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക. എങ്ങനെയാണ് ഭഗവാന് സേവനങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിവേദ്യം ഉണ്ടാക്കേണ്ടത് അല്ലെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ട് അതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് മനസ്സിലാക്കണം. അപ്പൊ ഭക്തന്മാരോട് നമ്മുടെ മനസ്സ് തുറന്ന് പറയുക, അതുപോലെ ഭഗവാനെ ഇങ്ങനെ സേവിക്കണമെന്ന് ഭക്തന്മാരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഭക്തന്മാർ തരുന്ന പ്രസാദത്തെ മാനിച്ച് സ്വീകരിക്കുക. അപ്പൊ ഭക്തന്മാർ നമുക്ക് പ്രസാദം തരുമ്പോൾ അതേ റെസ്പെക്ട് വിത്ത്, എങ്ങനെയാണ് പ്രസാദം ഓണർ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മള് ബ്രിഡ്ജ് കോഴ്സിൽ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ പ്രസാദം ഓഫർ ചെയ്യുക, അതായത് നിവേദ്യം ഓഫർ ചെയ്യുക, പ്രസാദം ഓണർ ചെയ്യുക, അങ്ങനെയാണ്. അപ്പൊ ഭക്തന്മാര് തരുന്ന പ്രസാദത്തെ മാനിച്ച് സ്വീകരിക്കുക, ഭക്തന്മാരെ പ്രസാദം നൽകി ആദരിക്കുക. അപ്പൊ ഭക്തന്മാര് നമ്മുടെ വീട്ടിൽ വരുമ്പോ അവരെ നമ്മൾ പ്രസാദം കൊടുത്ത് സ്വീകരിക്കണം. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള പ്രീതി ലക്ഷണം എന്നാണ് പറയുന്നത്. പരമപുരുഷന് നിവേദിച്ചതിന് ശേഷം ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നാം സ്വീകരിക്കണം. വിശുദ്ധ ഭക്തരെ നാം സ്വന്തം ഗൃഹത്തിൽ ക്ഷണിച്ചു വരുത്തി പ്രസാദം നൽകിയും മറ്റെല്ലാ വിധത്തിലും പ്രീതിപ്പെടുത്തണം. അപ്പോ നമുക്ക് അവരെന്തെങ്കിലും നിവേദിച്ച പ്രസാദമായിരിക്കും നമുക്ക് കൊണ്ടുതരുന്നുണ്ടാവുക അല്ലെ. ആ പ്രസാദം നമ്മൾ സ്വീകരിച്ച് ആദരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ വീട്ടില് നമ്മള് നിവേദ്യം ഉണ്ടാക്കി ഭഗവാന് അർപ്പിച്ച് പ്രസാദമായി എടുത്തിട്ടുള്ള ആ പ്രസാദം നമ്മൾ മറ്റു ഭക്തന്മാരെ വീട്ടിൽ വിളിച്ചു വരുത്തി പ്രീതിപ്പെടുത്തണം, അത് നൽകണം എന്നാണ് പറയുന്നത്. പ്രസാദം നൽകി പ്രീതിപ്പെടുത്തണം. സാധാരണ സാമൂഹിക ജീവിതത്തിൽ പോലും സ്നേഹമുള്ള 2 സുഹൃത്തുക്കൾ തമ്മിൽ ഇതേതരം വ്യവഹാരങ്ങൾ ഒഴിച്ചുകൂടാത്തവയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മള് ഭക്തിയില് പ്രീതി ലക്ഷണം എന്ന് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണ് അല്ലെ. പക്ഷെ നമ്മള് പ്രസാദം ആയിരിക്കില്ല, ഭക്തി റിലേറ്റഡ് ആയിരിക്കില്ല എന്ന് മാത്രം അല്ലെ. 2 ഫാമിലി ഫ്രണ്ട്സ് തമ്മിലെല്ലാം ചെയ്യുന്ന കാര്യമാണ് അല്ലെ. അവര് നമ്മൾ വീട്ടിൽ വിളിക്കും, അതുപോലെ അവർക്ക് അവരുടെ വെഡിങ് ആനിവേഴ്സറി, അതുപോലെ അവരുടെ ബർത്ത്ഡേക്കും ഒക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും, നമുക്ക് അവർ ഗിഫ്റ്റ് തരും, അതുപോലെയുള്ള കാര്യങ്ങൾ അല്ലെ. ഇതൊക്കെ നമ്മള് നോർമൽ ലൈഫിലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ. അതുപോലെ നമ്മൾ പ്രസാദം ആയിരിക്കില്ല കൊടുക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക അല്ലെ. അവരുടെ വീട്ടിൽ പോയി നമ്മൾ ഭക്ഷണം കഴിക്കും, ഇതൊക്കെ നമ്മൾ ചെയ്യും.
പക്ഷെ ഭക്തന്മാര് തമ്മിലാകുമ്പോ എന്താണ്, എല്ലാം റിലേറ്റഡ്, എല്ലാം ഭഗവാനുമായി റിലേറ്റഡ് ആയിരിക്കും. അപ്പോ ഇവിടെ പറയാണ്, സാധാരണ സാമൂഹിക ജീവിതത്തിൽ പോലും സ്നേഹമുള്ള രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ ഇതേ തരം വ്യവഹാരങ്ങൾ ഒഴിച്ചുകൂടാത്തവയാണ്. ഇപ്പോ ഒരു ബിസിനസ് ഡീലാണ് ചെയ്യുന്നത്, അവരെന്താ ചെയ്യാ, ആദ്യം ഒരു ടീ സ്റ്റോൾ അല്ലെങ്കിൽ ഒരു കോഫി ഷോപ്പിൽ പോയി അവിടെ ഇരുന്ന് ഒരു കപ്പ് കാപ്പി കഴിച്ചുകൊണ്ട് അവര് ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കും അല്ലെ. അല്ലെങ്കിൽ ഒരു ലവ് അഫെയർ ആണ്, അവരും സംസാരിക്കുന്ന ഒരു പക്ഷെ ജ്യൂസോ അല്ലെങ്കിൽ ഐസ്ക്രീമോ അല്ലെങ്കിൽ കോഫിയോ എന്തെങ്കിലും കുടിച്ചോണ്ടായിരിക്കും അല്ലെ. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലും അതുപോലെ ഭക്ഷണം കൊടുക്കലും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഭക്തന്മാര് തമ്മിലാകുമ്പോൾ അത് പ്രസാദമാണ്, ഭക്ഷണമല്ല, അത് പ്രസാദമാണ്. നമ്മൾ ഭഗവാന് നിവേദിച്ച് പ്രസാദമായി സ്വീകരിച്ചിട്ടുള്ളതാണ് മറ്റുള്ള ഭക്തന്മാർക്ക് കൊടുക്കേണ്ടത്. ഭക്തർ തമ്മിലുള്ള ഈ ആർദ്രം കൈമാറ്റങ്ങൾ സുഗമമാക്കുന്നതിനാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. ഇപ്പോ ശ്രീ പ്രഭുപാദര് ഇസ്കോൺ ഉണ്ടാക്കിയിട്ടുള്ളത്, ഇസ്കോൺ എന്നുള്ള ഒരു റൂഫ് അല്ലെ, നമുക്ക് ആ ഒരു വീടാണ്. ആ വീട്ടിൽ ആരൊക്കെയാണ് മെമ്പേഴ്സ്? എല്ലാ ഭക്തന്മാരുമാണ് മെമ്പേഴ്സ് അല്ലെ. ഈ ഒരു കൈമാറ്റങ്ങള് സുഗമമാക്കാൻ വേണ്ടിയാണ് ഇസ്കോൺ സ്ഥാപിച്ചത് എന്ന് പറയുന്നു. സംഘാ സഞ്ജായതേ കാമ എന്ന് ഭഗവത്ഗീത 2:62 പ്രസ്താവിക്കുന്നു. ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടിനനുസരിച്ച് രൂപപ്പെടുകയും വളരുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഒരു അസത് സംഘ ആണെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മള് അസത് സംഘ ആണെങ്കിൽ ആ രീതിയിലുള്ള കാമം അല്ലെ, ആ രീതിയിലുള്ള ആഗ്രഹങ്ങളായിരിക്കും നമുക്ക് ഡെവലപ്പ് ചെയ്യാം. പക്ഷെ നമ്മൾ സത്സംഗ ആകുമ്പോ ഇപ്പൊ നമ്മളോട് എന്തായിരിക്കും പറയാ, വേറൊരു മാതാജി വന്നിട്ട് പറയാണ്, ഞാൻ രാവിലെ 3 മണിക്ക് എണീക്കും, നാമം ജപിക്കും, പിന്നെ ഭഗവാന് വേണ്ടി ഇന്നതൊക്കെ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ അത്രയും ചെയ്യുന്നുണ്ടാവില്ല, അത്രയും പ്രോഗ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ നമ്മുടെ ഉള്ളിൽ എന്ത് വരും, അയ്യോ ആ മാതാജി ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, അപ്പൊ നമുക്കും അതുപോലെ ചെയ്യാൻ പറ്റണം. അപ്പൊ സംഘാ സഞ്ജായത കാമ 2 വിധത്തിലും ഉണ്ട്. അതായത് അസത് സംഘമായിട്ടുള്ള ആളുകളാകുമ്പോൾ നമുക്ക് ആ രീതിയിലുള്ള ആഗ്രഹങ്ങളാണ് ഡെവലപ്പ് ചെയ്യുക. പക്ഷെ സത്സംഗം ആകുമ്പോൾ നമുക്ക് ഭക്തിയിൽ ഡെവലപ്പ് ചെയ്യാനുള്ള ആഗ്രഹങ്ങളാണ് ഡെവലപ്പ് ചെയ്യുക. അപ്പൊ കൂട്ടുകെട്ടിനനുസരിച്ചാണ് അത് രൂപപ്പെടുന്നതും വളരുകയും ചെയ്യുന്നത് എന്നിവിടെ പറയുന്നു. എല്ലാ ജീവികളിലും കൃഷ്ണപ്രേമം നിത്യപ്രതിഷ്ഠിതമാണ്. ശ്രവണം, കീർത്തനം എന്നിവ കൊണ്ട് ഹൃദയം ശുദ്ധമായാൽ കൃഷ്ണഭക്തി സ്വാഭാവികമായും ഉണരുന്നു. ഇത് നമുക്കൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നമുക്കൊക്കെ എന്താണ് തോന്നുന്നത്, ആരും സെൽഫ് ആയിട്ട് ഇരിക്കുമ്പോൾ ആർക്കും ഹാപ്പി അല്ല. എല്ലാവർക്കും ആരെങ്കിലും ഒക്കെ പ്രീതിപ്പെടുത്താൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലെ. നമുക്ക് ഇപ്പോ ഒരു വൈഫാണ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആണോ, അവർ പരസ്പരം അല്ലെ, ഭാര്യയ്ക്ക് തോന്നുന്നു ഭർത്താവിനെ സന്തോഷമാക്കി ഇരുത്തിയാലാണ് ഞാൻ കംഫർട്ടബിൾ ആയിരിക്കാന്ന് അല്ലെ. അതുപോലെ തന്നെ തിരിച്ചും ഭർത്താവിന് തോന്നുന്നു ഭാര്യ കംഫർട്ടബിൾ ആയിരുന്നാലാണ് ഞാൻ കംഫർട്ടബിൾ ആവാന്ന്. അപ്പൊ നമുക്കൊക്കെ മറ്റൊരാളെ കംഫർട്ടബിൾ ആക്കിയാൽ നമ്മൾ കംഫർട്ടബിൾ ആവും എന്നുള്ളൊരു തോന്നല് നമ്മുടെ ഉള്ളിലുണ്ട്. അതിന്റെ കാരണം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഭഗവാനോടുള്ള ഈ പ്രേമം ഉള്ളിലുള്ളത് കൊണ്ടാണ്. പക്ഷെ നമ്മൾ ഭഗവാനെ മറന്നുപോയി. ഭഗവാന് സേവനം ചെയ്താലാണ് നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയി ഇരിക്കാൻ പറ്റുക എന്നുള്ളത് തിരിച്ചറിവില്ലാതെ, ആ മറവി കാരണം നമ്മൾ വിചാരിക്കുന്നു ഈ ആളെ പ്രീതിപ്പെടുത്തിയാലാണ് എനിക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ മറ്റേയാളെ പ്രീതിപ്പെടുത്തിയാലാണ് എനിക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കുക. നമ്മള് ചിന്തിച്ചു നോക്കിയാല് നമ്മൾ എപ്പോഴും ഇങ്ങനെ സ്വിച്ചിങ് ആണ്, കുരങ്ങന്റെ പോലെ അല്ലെ. ഒരു മരത്തിൽ നിന്ന് അടുത്ത മരത്തിലേക്ക് ചാടുന്ന കുരങ്ങന്റെ പോലെയാണ് നമ്മള്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എന്റെ അമ്മയുടെ കയ്യിലാണ് ഞാൻ എപ്പോഴും കംഫർട്ടബിൾ എന്ന് തോന്നുന്നു അല്ലെ. ഇത്തിരി വളർന്നു കഴിയുമ്പോൾ എന്താണ്, എന്റെ ടീച്ചർ കയ്യിലാണ് ഞാൻ കംഫർട്ടബിൾ ആയി, ടീച്ചർ എങ്ങനെ പറഞ്ഞു, ടീച്ചർ ഇങ്ങനെ പറഞ്ഞു അല്ലെ. എപ്പോഴും മാം അല്ലെങ്കിൽ മിസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുട്ടികൾ പറയാ. അത് കഴിഞ്ഞ് കുറച്ചുകൂടി വലുതാകുമ്പോ കുട്ടിക്ക് ആരെയാണ് ഏറ്റവും ഇഷ്ടം, അവരുടെ ഫ്രണ്ട്സിനെയാണ് ഏറ്റവും ഇഷ്ടം. അതും കഴിഞ്ഞ് വരുമ്പോഴോ പിന്നെയോ ഒരു ടീനേജേഴ്സ് ആയിട്ട് വരുമ്പോ ഒന്നിക്കില് ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട്, അവരെ ആയിരിക്കും ഏറ്റവും ഇഷ്ടം അല്ലെ. അതും കഴിഞ്ഞ് വലുതാകുമ്പോഴോ പിന്നെ വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആയി മാറി. പിന്നെ അതും കഴിയുമ്പോ കുട്ടികൾ. അപ്പൊ നമ്മൾ എല്ലാവരുടെയും ഇഷ്ടങ്ങൾ ഇങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മളെല്ലാവരും തിരയുവാണ് യഥാർത്ഥത്തിൽ ആരെ സ്നേഹിച്ചാലാണ് നമുക്ക് മോസ്റ്റ് കംഫർട്ടബിൾ ആവാൻ പറ്റുക എന്നുള്ളത്. പക്ഷെ നമുക്ക് യഥാർത്ഥത്തിൽ സ്വിച്ച് ചെയ്താലൊന്നും കംഫർട്ട് കിട്ടാറില്ല. യഥാർത്ഥത്തിലുള്ള കംഫർട്ട് എവിടെയാണ്? ഭഗവാനെ ആശ്രയിക്കുമ്പോഴാണ്, ഭഗവാനോടുള്ള സ്നേഹം, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ എല്ലാവർക്കും സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുക. അതാണ് പറയുന്നത്, എല്ലാവരുടെ ഉള്ളിലും കൃഷ്ണപ്രേമം നിത്യപ്രതിഷ്ഠിതമാണ്. ശ്രവണം, കീർത്തനം എന്നിവ കൊണ്ട് ഹൃദയം ശുദ്ധമായാൽ കൃഷ്ണഭക്തി സ്വാഭാവികമായും ഉണരുന്നു. അപ്പോ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം പരിശുദ്ധമായി മാറി, അതായത് ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നൊക്കെ അല്ലെ, വേണ്ടാത്ത ആഗ്രഹങ്ങള്, എന്തൊക്കെയാണ് നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങള്, കാമക്രോധ ലോഭ അല്ലെ, കാമക്രോധ ലോഭ മോഹാദികളായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്ന് മാറി ഭഗവാനിലുള്ള ഭക്തി സ്വാഭാവികമായിട്ടും ഡെവലപ്പ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ശ്രവണ കീർത്തനത്തിലൂടെ ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
വിശുദ്ധ നാമം ഒരാൾ ജപിക്കുമ്പോൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നു. അത് ശ്രീകൃഷ്ണനാമാതി മറന്നുപോയല്ലോ ഞാൻ. ശ്രീമദ് ഭാഗവതത്തില് ഒരു ശ്ലോകമുണ്ട്. ശൃണ്വതാ സ്വഗതാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്തോ ഹി അഭദ്രാണി വിദുനോതി സുഹൃത് സദാ. ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഹൃദയന്തസ്തോ ഹി അഭദ്രാണി, മനസ്സിലുള്ള നമ്മുടെ ഹൃദയത്തിലുള്ള അഭദ്രാണി മാലിന്യങ്ങളൊക്കെ ഇല്ലാതെയാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. ചേതോദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം ശ്രേയക്കൈരവചന്ദ്രികാ വിതരണം വിദ്യാവതൂ ജീവനം ആനന്ദാംബുധിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഇത് ഏതിൽ നിന്നുള്ളതാണെന്ന് അറിയോ എല്ലാവർക്കും? ശിക്ഷാഷ്ടകത്തിൽ നിന്നല്ലേ? ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിട്ടുള്ള ആകെയുള്ള ഒരേ ഒരു കീർത്തനമാണ് ശിക്ഷാഷ്ടകം നമുക്ക് തന്നിട്ടുള്ളത്. അത് മാത്രമാണ്, ബാക്കിയൊക്കെ അദ്ദേഹത്തിന് ശിഷ്യന്മാരാൽ നൽകപ്പെട്ടിട്ടുള്ളതാണ്. ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകമാണ് നമുക്ക് തന്നത്. അതിലുള്ള ആദ്യത്തെ ശ്ലോകമാണിത്. ചേതോ ദർപ്പണ മാർജനം ഭവ മഹാദാവാഗ്നി നിർവാപണം ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവനം ആനന്ദാബുധിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ശ്രീകൃഷ്ണ സങ്കീർത്തനം ഹൃദയത്തിലുള്ള പൊടിപടലത്തെ, ചേതോ ദർപ്പണ മാർജനം, അതായത് കണ്ണാടിയിൽ പൊടി, ദർപ്പണം എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണാടിയാണ് അല്ലെ? ചേതോ ദർപ്പണ മാർജനം, അതായത് സങ്കീർത്തനം ഹൃദയത്തിലുള്ള പൊടിപടലത്തെ തുടച്ചു മാറ്റുന്നു. ജനന മരണ രൂപമായ സംസാരമാകുന്ന കാട്ടുതീയെ കെടുത്തുന്നു. ഞാൻ ഇതിനകത്ത് പർപ്പോട്ടൊന്ന് വായിക്കാം. ശ്രീകൃഷ്ണ സങ്കീർത്തനം സർവോത്കർഷേണ വർത്തിക്കുന്നു. കാലങ്ങളായി ഹൃദയ കണ്ണാടിയിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള പൊടിപടലമെല്ലാം അത് തുടച്ചു മാറ്റുന്നു. അതാണ് ചേതോ ദർപ്പണ മാർജനം എന്ന് പറഞ്ഞത്. ജനന മരണ രൂപമായ സംസാരമാകുന്ന കാട്ടുതീയിനെ കെടുത്തുന്നു. അതാണ് ദാവാഗ്നി, അതായത് ഭവ മഹാദാവാഗ്നി നിർവാപണം. അതായത് ഈ ജനന മരണ രൂപമായിട്ടുള്ള സംസാരമാകുന്ന കാട്ടുതീയിനെ കെടുത്തുന്നു. ഈ സങ്കീർത്തന പ്രസ്ഥാനം മനുഷ്യർക്കെല്ലാം വലിയ ഒരു അനുഗ്രഹമാണ്. എന്തുകൊണ്ടെന്നാൽ അത് ശ്രേയസ്സാകുന്ന ചന്ദ്രിക എമ്പാടും പരത്തുന്നു. അത് ഈശ്വര വിദ്യയുടെ ജീവനുമാണ്. ദിവ്യമായ ആനന്ദ സമുദ്രത്തെ അത് അഭിവൃദ്ധമാക്കുന്നു. നിത്യവും നാം ഉത്കണ്ഠയോടുകൂടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന അമൃതം പൂർണ്ണമായി ആസ്വദിക്കുന്നതിന് അത് നമ്മെ കഴിവുള്ളവരാക്കുന്നു. അപ്പൊ ഭഗവാന്റെ നാമസങ്കീർത്തനത്തിന്റെ മഹത്വമാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയായി ശ്രേയസ്സാകുന്ന ചന്ദ്രിക എല്ലായിടത്തും പരത്തുന്നു. കാരണം ഭഗവാൻ എന്താണ്? 6 ഐശ്വര്യങ്ങളും തികഞ്ഞിട്ടുള്ള ആളാണ്. ആ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മളിലും ഭഗവാന്റെ ക്വാളിറ്റിയാണ് വരുന്നത്. ദിവ്യമായ ആനന്ദ സമുദ്രത്തെ അത് അഭിവൃദ്ധമാക്കുന്നു. നിത്യവും നാം ഉത്കണ്ഠയോടുകൂടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന അമൃതം പൂർണ്ണമായി ആസ്വദിക്കുന്നതിന് അത് നമ്മെ കഴിവുള്ളവരാക്കുന്നു. ഇപ്പോ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം ആസ്വദിക്കാൻ സാധിക്കും. അതിനുള്ള കഴിവ് നമുക്ക് തരുന്നു. ഹരേ കൃഷ്ണ കീർത്തനം ചെയ്യപ്പെടുന്നവൻ മാത്രമല്ല ശുദ്ധീകരിക്കപ്പെടുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ശ്രവിക്കുന്ന ഏതൊരാളുടെയും ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പോ നമ്മൾ ജപിക്കുമ്പോൾ നമ്മൾ മാത്രമല്ല പ്യൂർ ആവുന്നത്, അത് കേൾക്കുമ്പോൾ, നമ്മൾ ജപിക്കുമ്പോൾ നമ്മുടെ ജപം കേൾക്കുന്ന ആളുകളും എന്താണ്? പ്യൂറായി മാറുന്നു. അവരുടെ ഹൃദയവും ശുദ്ധീകരിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് പറയും, നമ്മുടെ വീട്ടിനകത്ത് തന്നെ കുറെ പല്ലികൾ ഉണ്ടാവും, അതുപോലെ കൊതുക്, അതുപോലെ കുറെ എന്താ പറയാ ഈച്ച, പ്രാണി, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും അല്ലെ? ചെറിയ ചെറിയ ഇൻസെക്ട്സ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിനെ പോലും പരിശുദ്ധീകരിക്കാൻ സാധിക്കും നമ്മൾ ഒച്ചത്തിൽ നാമം ജപിക്കുമ്പോൾ. ഇതിനൊക്കെ കേൾക്കാൻ സാധിക്കും. അതിനും ആ ഒരു ഗുണം അതിന്റെ അടുത്ത ജന്മത്തിൽ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ജപിക്കുമ്പോൾ കുറച്ച് ഒച്ചത്തിൽ തന്നെ ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എങ്കിൽ. അപ്പൊ അത് കേൾക്കുന്നവർക്കും കൂടി അതിന്റെ ഗുണം കിട്ടുന്നു എന്നാണ് പറയുന്നത്. ഇത് ചൈതന്യ ചരിതാമൃതത്തില് ഒരു കോലാബേച്ച ശ്രീധർ പറഞ്ഞിട്ടുണ്ട്. ചൈതന്യ ചരിതാമൃതത്തില് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെയുള്ള ഒരു ഭക്തനാണ്, ഒരു ശുദ്ധ ഭക്തനാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഇതിൽ പറയും, അദ്ദേഹം ഭയങ്കര ഒച്ചത്തില് രാത്രിയാകുമ്പോ ഒച്ചത്തില് അദ്ദേഹത്തിനൊരു കായം ഈ വാഴ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. അപ്പൊ ഇതൊക്കെ ഒരു ദരിദ്രനാണ്, വളരെ ദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ അദ്ദേഹത്തിന് കിട്ടുന്ന പൈസ കൊണ്ട് അദ്ദേഹം ഗംഗയ്ക്ക് ഗംഗ പൂജ നടത്താൻ വേണ്ടിയിട്ടുള്ള പൈസ ആണ് കൊടുക്കുക. പക്ഷെ വീട്ടിലേക്ക് വളരെ തുച്ഛമായ വരുമാനം അദ്ദേഹത്തിന് കിട്ടുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ ഡ്രസ്സും ഒക്കെ ഇങ്ങനെ കീറി പറഞ്ഞ ഡ്രസ്സും പിന്നെ മേൽക്കൂര ഇല്ലാത്ത വീടും ഒക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹം രാത്രിയില് വരുമ്പോ ഉച്ചത്തില് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് വരുന്നപ്പോ അദ്ദേഹം വരുന്ന വഴിയിൽ ഉള്ള ആൾക്കാർ മുഴുവൻ ഇത് കേൾക്കും, ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അദ്ദേഹമാണെങ്കിൽ ശുദ്ധഭക്തനുമാണ്. അപ്പൊ ഒരു ശുദ്ധഭക്തന്റെ നാമം കേൾക്കുമ്പോൾ തന്നെ ആ കേൾക്കുന്നവരൊക്കെ എന്താണ് പരിവർത്തനം സംഭവിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം അത്രയും പ്യൂരിഫൈ ചെയ്യുന്നതാണ്. നമ്മൾ ചൊല്ലുന്നവരെ മാത്രമല്ല കേൾക്കുന്നവരെയും. ഭഗവൻ നാമങ്ങൾ സങ്കീർത്തനം ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ഒരു ദാനകർമ്മത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. അപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു, നമ്മൾ ഈ ഒരു ഭഗവാന്റെ ഭക്തിയിൽ വരുന്നത് കൊണ്ട് തന്നെ ദാനം ചെയ്തതിന്റെയും അത് എല്ലാറ്റിന്റെയും ഗുണം നമുക്ക് കിട്ടുന്ന നമ്മളൊരു ശ്ലോകത്തിൽ പഠിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? നമ്മൾ 8ാമത്തെ അധ്യായത്തില് അവസാനത്തെ ശ്ലോകമാണെന്നാണ് എന്റെ ഓർമ്മ. അപ്പോ അതാണ് ഇവിടെയും പറയുന്നത്. ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുകയോ സങ്കീർത്തനം ചെയ്യുകയോ ചെയ്യുന്ന വ്യക്തി ഒരു ദാനകർമ്മത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. ആ വ്യക്തി ചെയ്യുന്നത് ദാനമാണ്, ഭഗവാനെയാണ് അല്ലെ, എല്ലാ ഐശ്വര്യങ്ങളും തികഞ്ഞിട്ടുള്ള ഭഗവാനെയാണ് ആ വ്യക്തി ദാനം ചെയ്യുന്നത്. അതിനേക്കാൾ വലിയ എന്ത് ദാനമുണ്ട്? യോഗികൾ എന്നും കർമ്മികൾ എന്നും ദാനശീലരെന്നും പറഞ്ഞ് നടക്കുന്നവരുമായി ഭക്തർ കൂട്ടുകൂടരുത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കാൻ ഒരാൾ യഥാർത്ഥ കൃഷ്ണബോധ പ്രസ്ഥാനക്കാരുമായി ഇടപഴകണം. ഇത് വായിക്കുമ്പോ എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് പണ്ട് കുട്ടിക്കാലത്ത് അമ്മ പറയല്ലേ, അങ്ങനെയുള്ള കുട്ടികളുമായിട്ട് കൂട്ടുകൂടരുത്, ഇതിങ്ങനെ പറയും, കുട്ടികൾ ഇങ്ങനെ പറയും, അവരുമായിട്ട് കൂട്ടുകൂടരുത് കേട്ടോ, അവരുമായിട്ട് അടി ഉണ്ടാക്കരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയല്ലേ. ഇവിടെ രൂപഗോസ്വാമി നമുക്ക് ഭക്തന്മാർക്ക് പറഞ്ഞു തരികയാണ് എങ്ങനെയുള്ള ആളുമായിട്ട് കൂട്ടുകൂടണം, എങ്ങനെയുള്ള ആളുമായിട്ട് കൂട്ടുകൂടരുത്. യോഗികളെന്നും കർമ്മികളെന്നും ദാനശീലരെന്നും പറഞ്ഞു നടക്കുന്നവരുമായിട്ട് ഭക്തന്മാര് കൂട്ടുകൂടാൻ പാടില്ല. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കാൻ ഒരാൾ യഥാർത്ഥ കൃഷ്ണബോധ പ്രസ്ഥാനക്കാരുമായി ഇടപഴകണം. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് ഇടപഴകാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് നമ്മളെ കൂട്ടുകൂടരുത് എന്ന് പറയുന്നത്? ഇവിടെ നമുക്കറിയാം, ചില പ്രഭുപാദര് അവിടെ ചെന്ന് അമേരിക്കയിൽ ചെന്നിട്ട് ഒരു ഭക്തി ഇല്ലാത്ത ആളുകളുടെ നടുവിൽ പോയാണ് പ്രീച്ച് ചെയ്തത്. എന്നിട്ട് അവിടെ പോയി അവർക്ക് ഭഗവാനെ കൊടുത്തു, അവിടെ കുറെ ഭക്തന്മാരെ ഉണ്ടാക്കി. അതുപോലെ എന്താണ് ഹിപ്പികളായിട്ടുള്ള ആളുകളെയാണ് ഭക്തന്മാരാക്കി മാറ്റിയത്. കാര്യം ശ്രീല പ്രഭുപാദർ എന്ന് പറയുന്ന ഒരു ശുദ്ധഭക്തനാണ്. പക്ഷെ നമ്മൾ എന്ന് പറയുന്നത് ഒരു ബദ്ധാത്മാവാണ്. അത് വ്യത്യാസമുണ്ട്. നമുക്ക് എന്താ പറയാ, നമ്മൾ ഈ ഒരു കയ്യാലപ്പുറത്തെ തേങ്ങ എന്നൊക്കെ പറയും, നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഒരു ഭാഷയാണ് കേട്ടോ. ഈ വേലിയുടെ ഭാഗത്തുള്ള ഒരു തെങ്ങിന്റെ മുകളിൽ നിന്ന് തേങ്ങ അപ്പുറവും വീഴാം ഇപ്പുറവും വീഴാം. അതുപോലെയാണ് നമ്മള് ഭക്തിയിൽ നിന്ന് വീഴുകയും ചെയ്യാം, പ്രോഗ്രസ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ നമ്മൾ കൂട്ടുകെട്ടിനനുസരിച്ചാണ് നമ്മൾ പോവുക. അപ്പൊ നമ്മള് അഭക്തന്മാരുമായിട്ട് കൂടുമ്പോ നമ്മൾ വിചാരിക്കും നമുക്ക് അവർക്ക് പ്രീച്ച് ചെയ്യാൻ പറ്റും, നമുക്ക് അവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അവര് അതിനേക്കാൾ സ്ട്രോങ് ആയിട്ടാണ് ഭക്തി ഇല്ലാത്ത കാര്യങ്ങൾ പറയുക. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് വീണു പോവുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അവരോട് എതിർത്ത് നിൽക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്ന് തോന്നിയാൽ നമ്മൾ വിട്ടേക്കണം. ആ കൂട്ടങ്ങ് വിട്ടിട്ട് നമ്മൾ ഭക്തന്മാരുമായിട്ട് കൂട്ടുകൂടാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. കാരണം പ്രീച്ചിങ് എല്ലാം നമുക്ക് പറ്റും, പക്ഷെ കുറെ അഡ്വാൻസ്ഡ് ആവണം. നമ്മളൊക്കെ ബദ്ധാത്മാക്കളാണ്, നമ്മൾ പെട്ടെന്ന് വീഴാനാണ് സാധ്യത. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം പറഞ്ഞത് നോക്കുക. സവൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരതോക്ഷജേ അഹൈതുകി അപ്രതിഹതാത്മാ സുപ്രസീദതി. ശ്രീമദ് ഭാഗവതം 1-ാമത്തെ സ്കന്ധം 2-ാമത്തെ അധ്യായം 6-ാമത്തെ ശ്ലോകമാണിത്. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പരമപുരുഷനിൽ പരമമായ ഭക്തി ഉണ്ടാകുന്നതിന് കാരണഭൂതമായ വ്യാപാരം ഏതോ അതാണ് മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം. ആ ഭക്തിയാകട്ടെ ലാഭേച്ഛ ഇല്ലാത്തതും തടസ്സമില്ലാത്തതുമായിരിക്കണം. എന്നാലേ ആത്മാവിന് പൂർണ്ണമായ സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോ ഈ ഒരു ശ്ലോകത്തിൽ സ വൈ പുംസാം, അതായത് ഓരോ വൈ പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചയമായും എന്നാണ് അർത്ഥം. സ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പുരുഷൻ, പുംസാം എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും, പരോധർമ്മോ പരമമായ ധർമ്മം, യഥോ ഭക്തി അധോക്ഷജേ, അധോക്ഷജൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഒരു പേരാണ്. അധോക്ഷജനായിട്ടുള്ള ഭഗവാനിൽ ഭക്തിയുത സേവനം ചെയ്യലാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ പരമമായ ധർമ്മം എന്നാണ് പറയുന്നത്. അത് എങ്ങനെയുള്ളതായിരിക്കണം? അഹൈതുകി. അഹൈതുകി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഹേതു ഇല്ലാതെ, അല്ലെ, ഒരു കാരണമില്ലാതെ.
അപ്രതിഹത. അപ്രതിഹത പറഞ്ഞാലോ തടസ്സങ്ങളില്ലാതെ അല്ലെ, നിർവിഘ്നം തുടർന്നു കൊണ്ടുപോകണം എന്നാണ് പറയുന്നത്. അപ്പൊ യയാത്മാ സുപ്രസീദതി, അങ്ങനെയാണെങ്കിലാണ് ആത്മാവിന് പരിപൂർണമായ സന്തോഷം ഉണ്ടാകുന്നത്. ഇപ്പോ നമ്മുടെയൊക്കെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഈ ഗാർഹികമായിട്ടുള്ള അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള ധർമ്മമല്ല. ഈ ധർമ്മത്തിൽ നമ്മൾ വരാൻ കാരണം നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളും പൂർവ്വജന്മ ആഗ്രഹങ്ങളുമാണ്. അതുകൊണ്ട് നമ്മൾ അത് എന്താ പറയാ, സ്ഥാനേ സ്ഥിത എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ഒന്നിനെ ബ്രേക്ക് ചെയ്ത് മറ്റിന് ഡെവലപ്പ് ചെയ്യാനല്ല, അതിനെ സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മൾ കാവും വിധം നമ്മൾ പ്രോഗ്രസ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജന്മം നമുക്ക് അധികം ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ പോലും അടുത്ത ജന്മം അത് ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മളെ ഭഗവാൻ ഷിഫ്റ്റ് ചെയ്യും. സമാധാനവും ശാന്തിയും മൈത്രിയും ആഗ്രഹിക്കുന്ന ജനങ്ങൾ കൃഷ്ണാബോധത്തിൽ അധിഷ്ഠിതമായ ധർമ്മവ്യവസ്ഥയെ അനുസരിക്കേണ്ടതാണ്. അപ്പൊ ഇത് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടല്ലേ, എല്ലാവർക്കും പീസ് ഓഫ് മൈൻഡ് വേണം, ശാന്തി വേണം, മൈത്രി അല്ലെ, നല്ല ഫ്രണ്ട്ഷിപ്പ് വേണം. ഇങ്ങനെ ഇതൊക്കെ ആഗ്രഹിക്കുന്ന ആളുകള് കൃഷ്ണാബോധത്തിൽ അധിഷ്ഠിതമായ ധർമ്മവ്യവസ്ഥയെ അനുസരിക്കേണ്ടതാണ്. ആ ഒരു ധർമ്മവ്യവസ്ഥ പ്രകാരം നമ്മൾ ജീവിച്ചു പോകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ സമൂഹത്തിൽ സമാധാനം, ശാന്തി, മൈത്രി എല്ലാം കിട്ടുള്ളൂ. മായാവാദികൾക്കും നാസ്തികർക്കും നാം ഒന്നും നൽകേണ്ടതില്ല, അവരിൽ നിന്നും ഒന്നും സ്വീകരിക്കേണ്ടതുമില്ല. അപ്പൊ ദദാതി പ്രതിഗൃഹാതി മുഖ്യമാഖ്യാതി പൃച്ഛതി, ഇത് ആരോട് ബാധകമല്ല? മായാവാദികള്. മായാവാദികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാൻ ഇല്ല, ഭഗവാൻ എന്ന് പറയുന്ന ഒരു രൂപമാണ് അല്ല ഒരു വെളിച്ചമാണ് അല്ലെ, അല്ലെങ്കിൽ ബ്രഹ്മമാണ് എന്നൊക്കെ പറഞ്ഞ് അതിൽ അലിഞ്ഞു ചേരലാണ് എന്ന് പറയുന്നവരൊക്കെ മായാവാദികളാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളുമായിട്ട് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്ത ആളുകളും നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് പല ദൈവന്മാരെ വിശ്വസിക്കുന്നവരും ആരാണ്? മായാവാദികളാണ്. കാരണം ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് അതെന്ന് വിശ്വസിക്കാത്ത എല്ലാവരെയും നമുക്ക് മായാവാദി എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ പ്രീച്ച് ചെയ്യാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളോട് കൂട്ടുകൂടാനോ ഒന്നിനും പോകേണ്ടതില്ല എന്നാണ് പറയുന്നത്. അവരിൽ നിന്നൊന്നും സ്വീകരിക്കേണ്ടതും ഇല്ല, അവർക്കൊന്നും കൊടുക്കേണ്ടതും ഇല്ല. ഒന്നും കൊടുക്കേണ്ട പറഞ്ഞ എന്താണ്? ഭഗവാനെ കുറിച്ച് പോലും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവരിൽ വിശ്വാസം ഇല്ല. വിശ്വാസം ഇല്ലാത്തിടത്തോളം അവരെന്താണ്? ഭക്തന്മാരാവില്ല. പിന്നെ നമ്മുടെ ടൈം വേസ്റ്റ് ആയിരിക്കും. നമ്മൾ കുറെ ആർഗ്യൂ ചെയ്ത് നമ്മളെ കുറെ സമയം പോകും. നമ്മള് നാമം ജപിക്കേണ്ട സമയമായിരിക്കും നമുക്ക് പോവുക അല്ലെ, എന്നിട്ട് നമ്മുടെ മൈൻഡ് അപ്സെറ്റ് ആവുകയും ചെയ്യും. പിന്നെ നമുക്ക് കൺഫ്യൂഷൻ ആവും, അവര് പറഞ്ഞാണോ ശരി, അത് നമ്മൾ കേട്ടതാണോ ശരി എന്നുള്ള ഒരു കൺഫ്യൂഷനും വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ ഒരു ഡിസ്റ്റൻസിൽ നിർത്തിയാൽ മതി തുടക്കക്കാര്. തീർച്ചയായിട്ടും നാം എപ്പോഴും ഭക്തന്മാരുമായി കൂടി കഴിയണം. ഭക്തി സാധകങ്ങളായ യമനിയമങ്ങൾ പാലിക്കണം. ആചാര്യന്മാരുടെ പദവിന്യാസങ്ങളെ അനുസരിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ പരിപൂർണമായ അനുസരണ ബുദ്ധിയോടുകൂടി അനുഷ്ഠിക്കുകയും വേണം. അപ്പോ ആധ്യാത്മിക ഗുരു എന്താണോ പറയുന്നത്, നമ്മൾ ആധ്യാത്മിക ഗുരു എങ്ങനെയുള്ള ആളായിരിക്കണം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അല്ലെ. വാചോ വേഗം, മനസക്രോധ വേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം, ഏതാൻ വേഗാനുവിഷഹേതധീര സർവാമപീമ പൃഥ്വീം സ ശിഷ്യാത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ആധ്യാത്മിക ആചാര്യനെ നമ്മൾ എങ്ങനെ വിചാരിക്കണം, എങ്ങനെ കണക്കാക്കണം? ഭഗവാന് തുല്യം കണക്കാക്കണം എന്നാണ് പറയുന്നത്. സാക്ഷാത്തരിത്വേന എന്നാണ് പറയുന്നത്. ഭഗവാന് തുല്യം നമ്മൾ കണക്കാക്കി ആരാധിക്കേണ്ടതാണ് ആധ്യാത്മിക ഗുരുവിനെ. അങ്ങനെയുള്ള ആധ്യാത്മിക ഗുരുവിനെ പരിപൂർണമായ അനുസരണ ബുദ്ധിയോടുകൂടി നമ്മൾ അനുഷ്ഠിക്കണം. ആ ആധ്യാത്മിക ഗുരു എന്ത് പറഞ്ഞാലും നമ്മൾ അതുപോലെ അനുസരിക്കണം. അതുപോലെ ഭക്തന്മാരുമായി കൂടിക്കഴിയണം. 4 യമനിയമങ്ങൾ പാലിക്കുക, 16 മാല ജപിക്കുക. അതൊക്കെ ആചാര്യന്മാരുടെ പദവിന്യാസങ്ങളെ അനുസരിക്കണം. എങ്ങനെയാണ്? ഒരു ദിവസത്തിന് ഓരോ ചിട്ടയുണ്ട്. നമ്മളെ ഇസ്കോണിൽ വന്നിട്ട് 4 മണിക്ക് എഴുന്നേക്കുക, അതായത് 4 മണി മുതൽ ചിട്ടയാണ്. 4 മണിക്ക് എഴുന്നേറ്റ് നമ്മൾ നമ്മുടെ എന്താ പറയാ ദേഹശുദ്ധിയൊക്കെ വരുത്തി 4:30 മംഗളാരതി, അതാണ് അതിന്റെ റൂട്ടീൻ. അങ്ങനെയാണ് 4:30 മംഗളാരതി, ഒരു 5-5:10 ആകുമ്പോഴേക്ക് ഏകദേശം ആരതിയൊക്കെ കഴിയും. അതായത് മംഗളാരതിയിലും ഉണ്ട് ഓർഡർ. ഭഗവാനെ ആദ്യം ആരതി ചെയ്യും, അത് കഴിഞ്ഞ് നരസിംഹ പ്രാർത്ഥന, അത് കഴിഞ്ഞ് തുളസി ആരതി, അത് കഴിഞ്ഞാണ് നമ്മൾ ചേതോദർപ്പണം ചൊല്ലിക്കൊണ്ട് നാമം ജപിക്കാൻ തുടങ്ങുന്നത്. നാമം ജപിക്കാൻ തുടങ്ങിയ 2 മണിക്കൂർ കൃത്യം ഇരുന്ന് നാമം ജപിക്കുക. അതായത് 16 മാല ജപിച്ച് കഴിയും ആ സമയം കൊണ്ട്. അത് കഴിഞ്ഞ 7:30 ഗുരുപൂജ ഉണ്ട്, ഗുരുവാരതി. അത് കഴിഞ്ഞ് 8 മണിക്ക് ഭാഗവതം കേൾക്കും, ഭാഗവത ശ്രവണം. എല്ലാ ഇസ്കോൺ ടെമ്പിളിലും കറക്റ്റ് 8 മണിക്ക് ഭാഗവതം പാരായണം ഉണ്ടാവും. 8 മണി മുതൽ 9 മണി വരെ ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ 9 മണിക്ക് പ്രസാദം. അങ്ങനെയാണ് അതിന്റെ ഒരു ഷെഡ്യൂൾ വരുന്നത്. അപ്പൊ അതിനൊക്കെ കൃത്യമായ എന്താ പറയാ ഒരു പട്ടികയുണ്ട്, ഒരു ചിട്ടയുണ്ട്. അത് നമുക്ക് ഫാമിലിയിലൊന്നും അതുപോലെ പാലിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല. പക്ഷെ പറ്റുന്നത് പോലെ നമ്മള് ഭാഗവത ശ്രവണം, നമ്മളിപ്പോ മാതച്ചിമാർക്കൊക്കെ കിച്ചണില് നമ്മൾ ജോലി ചെയ്തുകൊണ്ട് നമുക്ക് ഭാഗവതം ഓണാക്കിയിട്ട് കേൾക്കാം.
എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്, ലൈവ് ക്ലാസ് ഒക്കെ ഉണ്ട് അല്ലെ, സൂം ക്ലാസ് ഒക്കെ എല്ലാവർക്കും അവൈലബിൾ ആണ്. ദദാതി തത്വം അനുസരിച്ച് ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ 50% ഈശ്വരനെയും ഈശ്വര ഭക്തന്മാരെയും സേവിക്കുന്നതിനായി ചെലവ് ചെയ്യണം. അപ്പോ ദദാതി പ്രതിഗൃഹാദി, ആ ഒരു ദദാതി തത്വം അനുസരിച്ച് നമ്മുടെ സമ്പാദ്യത്തിന്റെ 50% നമ്മൾ കൃഷ്ണബോധത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിൽ ഏതെങ്കിലും പോയിന്റ്സ് വിട്ടിട്ടുണ്ടോ? ഒരു പോയിന്റ് ഞാൻ പറയാം. കൃഷ്ണബോധ പ്രസ്ഥാനത്തെ പറ്റി ഓരോരുത്തരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയും ഈ ഭൗതിക ലോകത്തിന്റെ സ്ഥിതിയെ പറ്റി മനസ്സിലാക്കുന്നതിന് തന്റെ മനസ്സിനെ രൂപപ്പെടുത്തുകയും വേണം. അങ്ങനെ മുഖ്യമാഖ്യാതി പൃച്ഛതി എന്ന തത്വങ്ങൾ പ്രാവർത്തികമാക്കാം. അപ്പോ മുഖ്യമാഖ്യാതി പൃച്ഛതി എന്നത് എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് ചോദിച്ചാല്, കൃഷ്ണബോധത്തെ പറ്റി നമ്മൾ ഓരോരുത്തരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയും ഈ ഭൗതിക ലോകത്തിന്റെ സ്ഥിതിയെ പറ്റി മനസ്സിലാക്കുന്നതിന് തന്റെ മനസ്സിനെ രൂപപ്പെടുത്തുകയും വേണം. അങ്ങനെ മുഖ്യമാഖ്യാതി പൃച്ഛതി എന്ന തത്വങ്ങൾ പ്രാവർത്തികമാക്കാം എന്നിവിടെ പറയുന്നു. അതുപോലെ എല്ലാവരും പുസ്തകം വായിക്കണം കേട്ടോ. പുസ്തകത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നതെങ്കിലും നമ്മൾ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടാവില്ല, പോയിന്റ് വൈസ് ആയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായോ? ക്ലാസ് എടുക്കുന്ന മനസ്സിലാവുന്നില്ലേ? ഹരേ കൃഷ്ണ. ആരും ഇപ്പോ വീഡിയോ ഒന്നും ഓൺ ആക്കുന്നില്ല, ആരും ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. നല്ല മഴയാണ് മാതാജിക്ക്, അപ്പൊ വീഡിയോ ഓൺ ആക്കിയ ക്ലാരിറ്റി ഇല്ല. ആണോ? ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ആരും റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. മനസ്സിലാവുന്നുണ്ട്. ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ദദാതി പ്രതിഗൃഹാദി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. അത് തന്നെയാണ്. ഈ 6 കാര്യങ്ങൾ ചെയ്താലാണ് പ്രീതി ലക്ഷണങ്ങൾ. എന്തൊക്കെയാണ്? ദദാതി, ഒരു ഭക്തന് സമ്മാനങ്ങൾ നൽകുക, ഭക്തൻ നൽകുന്ന എന്ത് സമ്മാനവും സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക. പിന്നെയോ തന്റെ മനസ്സ് തുറന്നു കാണിക്കുക, ഭഗവാനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭക്തന്മാരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക, ഭക്തന്മാർ തരുന്ന പ്രസാദത്തെ മാനിച്ച് സ്വീകരിക്കുക, ഭക്തന്മാരെ പ്രസാദം നൽകി ആദരിക്കുക. ഹരേ കൃഷ്ണ. സംഘാ സഞ്ചായതേ കാമ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇത് ഭഗവത്ഗീതയിലെ ശ്ലോകമാണ് അല്ലെ. സംഘാ സഞ്ചായതേ, നമ്മള് ഏത് തരത്തിലുള്ള കൂട്ടുകെട്ടാണോ ഉള്ളത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത് അല്ലെ. ഭക്തന്മാരോട് സംസാരിക്കുമ്പോൾ ഭക്തന്മാർ എന്തൊക്കെയാണ് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത് നോക്കി നമുക്ക് അതുപോലെ പ്രോഗ്രസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഒരു കർമ്മിയായിട്ടുള്ള വ്യക്തിയോടാണ് സംസാരിക്കുന്നതെങ്കിലോ ഈ ലൗകികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യുക. അതാണ് അതിന്റെ അർത്ഥം. അതായത് നമ്മൾ ഏത് കൂട്ടുകെട്ടിലാണോ ഉള്ളത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. ദദാതി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്താണ്? ഇത് ലാസ്റ്റ് നമ്മൾ കണ്ടു. ദദാതി തത്വം അനുസരിച്ച് എന്താണ് ചെയ്യേണ്ടത്? ദദാതി തത്വം അനുസരിച്ച് 50% അല്ലെ, നമ്മുടെ വരുമാനത്തിന്റെ 50% കൃഷ്ണബോധത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ വേണ്ടി വിനിയോഗിക്കണം എന്നാണ് പറയുന്നത്. ഇതിനെ ചെലവാക്കണം. ഇതിനെ രൂപഗോസ്വാമി എങ്ങനെയാണ് മാതൃകയാക്കിയത്? അദ്ദേഹത്തിന്റെ സമ്പത്തിനെ അദ്ദേഹം 50% കൃഷ്ണബോധത്തിനും 25% സ്വന്തം ഭാവി ആവശ്യങ്ങൾക്കും 25% കുടുംബക്കാർക്കുമായിട്ടാണ് ഡിവൈഡ് ചെയ്തിരുന്നത്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് എന്തിനാണ്? ഈ 6 കാര്യങ്ങള് യഥേഷ്ടം ചെയ്യാൻ വേണ്ടിയാണ് അല്ലെ. ഈ ഭക്തന്മാര് തമ്മിലുള്ള ഈ 6 വ്യവഹാരങ്ങള് ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ശ്രീല പ്രഭുപാദ നമുക്ക് ഇസ്കോൺ എന്നുള്ള സമിതി തന്നിരിക്കുന്നത്. ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണ്? ഒറ്റ കാര്യം ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം അല്ലെ. ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുക അല്ലെ, ഭഗവാനെ സ്മരിക്കുക. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഹൃദയം ഡയറക്റ്റ് ശുദ്ധീകരിക്കപ്പെടും. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നത് എപ്പോൾ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോഴാണ് നമ്മൾ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത്. മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം എന്താണ്? സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ.
അഹൈതുകി അപ്രതിഹത യേയാത്മാ സുപ്രസീദതി. അതായത് നമ്മുടെ ഓരോരുത്തരുടെയും പരമമായ ധർമ്മം ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. അധോക്ഷജനെ അല്ലെ, ഭക്തിയുടെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. അത് എങ്ങനെയായിരിക്കണം? ഹരേ കൃഷ്ണ മാതാജി. സവേ പുംസ എന്ന് പറഞ്ഞ ആ ശ്ലോകം എത്രാമത്തെയാണ് ഭഗവത്ഗീതയില്? ഭഗവത്ഗീതയിലല്ല മാതാജി, അത് ഭാഗവതത്തിലെ ശ്ലോകമാണ്. 1.2.6 ആണ്. 1.2.6. ശ്രീമദ് ഭാഗവതം. അപ്പോ മനുഷ്യന്റെ മികച്ച ധർമ്മം എന്താണ്? അധോക്ഷജനായിട്ടുള്ള ഭഗവാന് സേവനം അർപ്പിക്കുക. ആ സേവനം എങ്ങനെയുള്ളതായിരിക്കണം? അഹൈതുകി അപ്രതിഹത. അഹൈതുകി പറഞ്ഞു കഴിഞ്ഞാല് കാരണങ്ങളില്ലാതെ, ഹേതുവില്ലാതെ. അപ്രതിഹത പറഞ്ഞു കഴിഞ്ഞാല് നിർവിഘ്നം, തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. സതതം കീർത്തയന്തോ മാം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, അതുപോലെ നിർവിഘ്നം തുടർന്നുകൊണ്ടിരിക്കേണ്ടതാണ്. അപ്പോഴാണ് ആത്മാ സുപ്രസീദതി, നമ്മുടെ ആത്മാവിന് സന്തോഷം ലഭിക്കുന്നത്, പരിപൂർണമായ സന്തോഷം. ആത്മാവിന് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുന്നത് എപ്പോൾ? അത് ഒരേ ചോദ്യമാണ് കേട്ടോ. മനുഷ്യന്റെ ഏറ്റവും മികച്ച ധർമ്മം എന്താണ്? ആത്മാവിന് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുന്നത്. ഇത് രണ്ടും ആ ഒരേ ശ്ലോകത്തിലാണ് ഉള്ളത്. ഹരേ കൃഷ്ണ. പോയോ അത് ഷെയർ ചെയ്ത് പോയോ? മാതാജി ഉണ്ടല്ലോ, ആത്മാവിന് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുന്നത് എപ്പോൾ? ഓക്കെ. കഴിഞ്ഞു, ക്വസ്റ്റ്യൻസ് കഴിഞ്ഞില്ല. ക്ലിയർ ആയില്ലേ? എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ക്വസ്റ്റ്യൻസ് ഇടണില്ലല്ലോ, വാട്സപ്പിലില്ലല്ലോ ഇന്നലത്തെ. വാട്സാപ്പിൽ ഇടാൻ മാതാജി ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. മുമ്പുള്ളത് രണ്ടാമത്തത് അതും ഇട്ടിട്ടുണ്ട്. മൂന്നാമത്തെ ഇട്ടിട്ടുണ്ടോ? ഉണ്ട് മാതാജി. ഇന്ന് ഇട്ടിട്ടുണ്ടല്ലേ? ഇന്ന് ഇട്ടിട്ടുണ്ട്. ഇതോ എപ്പോഴാ ഇടാ? ഏതാണ്? ഇപ്പോഴത്തത് നാലാമത്തത് ഇന്ന് ഇടുവോ? നാലാമത്തെ ഇന്നിട്ടു മാതാജി. ഇനി മൂന്നാമത്തെ കിട്ടാത്തത് മാതാജിക്ക്? മൂന്നാമത്തത് എനിക്ക് കിട്ടിയിട്ടില്ല, 4 കിട്ടിയിട്ടില്ല. അതിപ്പോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ടില്ല. ആണല്ലേ? ഇതിപ്പോ മാതാജി എടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇട്ടത്. ശരി മാതാജി. ഈ സ്ലൈഡിലാണ് അത് ഉള്ളത്. എനിക്കറിയില്ല ഈ സ്ലൈഡിൽ എങ്ങനെയാ കോപ്പി ചെയ്ത് ഇടാന്നൊന്നും എനിക്കറിയില്ല മാതാജി. മാതാജി ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് മാതാജി. മാതാജി ഗ്രൂപ്പിൽ ഇട്ടാൽ മതി, ഞങ്ങൾ എഴുതിയെടുത്തോളാം. കുഴപ്പമില്ല. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് 10 മിനിറ്റ് സമയമുണ്ട്. നാമം ജപിക്കാൻ താല്പര്യമുള്ളവരുണ്ടോ? ആരെങ്കിലും നാമം ജപിക്കോ? ഹരേ കൃഷ്ണ. അതോ ക്ലാസ് വൈൻഡപ്പ് ചെയ്യണോ? മാതാജി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നമ്മൾ നാമജപം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച്